So, and in the yeah, and I care. Pizza thin a bona. It's a full homemade anto. Aniki seasoning some organos, some Italian herbs, a kadana quang krista, and a taste of polia. So, this is already 3 pizza. This is just the 4th pizza. Now, I'm going to make a mukbang. Okay. Seasonings are ordered. I'm going to go to the side. I'm going to go cheese motor. So, you go to online class, you look at it. And that, I'm going to like, alarm class, and I just read the chicken and door, phone out of it. Yan is ready to share it. Mommy, papa, some make it like a chair later. Upon Annapurum classes, strategic and a passion, and then like Uru Padipi Lanana into average and a Padip average student. Padipiculka like a long class and strategic in the Padich. Never shang and Elenka and get a muddy padiganator. Yan like full time like and a room, the sun room. Room in the natter, dance, workout, pin in the car, pin in the cooking, pin in the wear and the other. Ah, pin a tab on the killer. Either can a main punny. Pinna Yan Nathat vlog in the balcony perilla. Other men did put a punny. Pinna like a decky content and a remotivation get an occasion and a e saddle the wall. Kore motivational quotes ok vechittunde narikana inge appo like and nan hindi malayalam malayalam choose cheyidukunde endu cham inge hindi oru saan arnuda hindi il nan odukatha vika ende pashe ende friends ellavarum ende ellam friendsum avar baaki ullavarokka Hindi and choose the other. I would like Oro and the memes, mother can Hindu share about and Nanapur like in the Tartum. I'm going to full tower at the power in a parental canon. Pin and you got a max and a bono, max in online classes. Any shading number near the sun, a man's love, and I'm pinna like and anti class at a conunder. A pandit. I am going to free a little talk with some sari canoca. Upon Yana, I'm going to max at the ashram kitten under Max in key or twist a subject and maxim. But she called in key max in a gun tough fight only in the chemistry. Nitam, I'm the chemistry in key Rusanaman's led Naila. Appa ee kolam vanappa chemistry enikku edukkathu padai pinna physics onnum ee kolam athrakku prashnam illa pashcha ennalum prashnam undu enikku test innum athram
മാർക്ക് കിട്ടില്ല. പിന്നെ മാത്സിനുമൊക്കെ മാത്സ് നല്ല ടഫ. പിന്നെ എൻ്റെ ഓൺലൈൻ ക്ലാസ്സിൽ ഏറ്റവും ഫേവറേറ്റ് സബ്ജക്ട് എന്ന് വെച്ചാൽ ലാംഗ്വേജാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ്. ഇംഗ്ലീഷ്, ഇംഗ്ലീഷ് നൈസ് ക്ലാസ്സാണ്. ഞാൻ ഇംഗ്ലീഷ് ക്ലാസ്സിൽ എപ്പോഴും ഫുൾ ടൈം നല്ല അറ്റൻറ്റീവ് ആയിട്ടാണ് ഇരിക്കുന്നത്. എപ്പോഴും ലൈക്ക് എല്ലാത്തിനും ആൻസേഴ്സ് പറയും. അപ്പം ഇപ്പം തന്നെ നൈസ് ക്ലാസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എസ്പെഷ്യലി ഇതിലെ ലിറ്ററേച്ചറുടെ ഭാഗം വരുമ്പോൾ പിന്നെ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ സോഷ്യൽ, സോഷ്യൽ ഇംഗ്ലീഷാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ്. അത് കാരണം ഈ രണ്ട് സബ്ജക്റ്റിന് ഏറ്റവും കൂടുതൽ മാർക്ക് മേടിക്കാൻ ഞാൻ എപ്പോഴും ട്രൈ ചെയ്യും. പിന്നെ പണ്ടെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഓൺലൈൻ ക്ലാസ് എന്ന് പറയുമ്പോൾ ലൈക്ക് എൻ എൽ പിയിലായിരുന്നു ഓൺലൈൻ ക്ലാസ്. പിന്നെ അതും ഇപ്പം മാറ്റിയിട്ട് ഇപ്പോൾ ഗൂഗിൾ മീറ്റിലാക്കി. മൺഡേ ടു ഫ്രൈഡേ അതെല്ലാം ദിവസം 8 AM to 11:30, 25, 30, 35 കണ്ട് ആ ടൈം വരെ. അപ്പം അത്ര നേരം ഫുൾ ക്ലാസ്. ഞാൻ ഇംഗ്ലീഷ് ക്ലാസ് വരുമ്പോൾ, ഇംഗ്ലീഷും സോഷ്യലും വരുമ്പോൾ മാത്രമാണ് ഭയങ്കര ഉഷാറായി എനർജറ്റിക് ആയിട്ട് ഇരിക്കുന്നതൊക്കെ. പിന്നെ ഇതാ പറഞ്ഞല്ലോ എനിക്ക് പഠിക്കാൻ ഭയങ്കര മടിയായിരുന്നു. അപ്പം ഞാൻ എല്ലാ ഡേ വിചാരിക്കും, ലൈക്ക് എല്ലാ ഡേ ഞാൻ വിചാരിക്കും നമുക്ക് നെക്സ്റ്റ് ഡേ തൊട്ട് പഠിച്ചു തുടങ്ങാം, നെക്സ്റ്റ് ഡേ തൊട്ട് നമുക്ക് ഫുൾ പ്രൊഡക്റ്റീവ് ആവാം, നെക്സ്റ്റ് ഡേ തൊട്ട് നമുക്ക് ടാബ് അവോയ്ഡ് ചെയ്യാം. എപ്പോഴും അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷെ ഒടുക്കത്ത് പാടാണ്ട ഈ ഇലക്ട്രോണിക്സിനോട് അഡിക്റ്റായി തുടങ്ങിയാൽ പിന്നെ ഒടുക്കത്ത് പാടത് മാറ്റാനായിട്ട്. അപ്പം ഞാൻ ഇന്ന് ഇപ്പോൾ ഞാൻ പഠിക്കുക എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോഴാണ് മമ്മി പറഞ്ഞത് ദേ ഇങ്ങനെയൊക്കെ നമുക്ക് ബാങ്ക് എടുക്കാനൊക്കെ ആയിട്ട്. സോ അങ്ങനെ എൻ്റെ പഠിക്കുന്ന ടൈമും പോയി, മൂഡും പോയി. അപ്പം എനിക്ക് എൻ്റെ ഓൺ ടു ഡു ലിസ്റ്റൊക്കെ വരച്ച് ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ എനിക്ക് ഭയങ്കര മടിയാണ്. ദേഷ്യം വന്ന് തുടങ്ങും. അപ്പം ഞാൻ പിൻട്രസ്റ്റിൽ കുറച്ച് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതെനിക്ക് പ്രിൻ്റ് എടുക്കണം. അത് കഴിഞ്ഞിട്ട് അങ്ങനെ തുടങ്ങണമെന്നുണ്ട്. ഈ തൊട്ട് എനിക്ക് ചേച്ചിട്ട് മാതിരിയാണെന്നുണ്ട്. ഞാനെല്ലാം ചേച്ചിട്ട് നോക്കിയാണ് ചെയ്യുന്നത്. പക്ഷേ ചാസിനൊന്നും നടക്കില്ല. എസ്പെഷ്യലി എൻ്റെ ഈ വോൾ പെയിൻറ്റിങ്, വോൾ പെയിൻറ്റിങ് ഞാൻ ചേച്ചിട്ട് നോക്കിയാണ് വോൾ പെയിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ നൈസായി, ഇന്ന് ഫുൾ കോളായി. എന്നിട്ട് പിന്നെ നല്ല നൈസാക്കാൻ വേണ്ടി ഞാൻ അതിലെ നല്ല കോഡ്സ്, മോട്ടിവേഷണൽ കോഡ്സ് അതൊക്കെ ഫുൾ പേസ്റ്റാണ്. പിന്നെ ലൈക്ക് ബാക്കിൽ ലിസ്റ്റ് എൻ്റെ ഫ്രണ്ട്സിൻ്റെ പുറത്ത ഫോട്ടോസാണ് മിക്കതും. അതൊക്കെ ഞാൻ പ്രിൻ്റ് എടുത്ത് കട്ട് ചെയ്തിട്ട് ഇവിടെ ഫുൾ ഔട്ട് ചെക്കാണ്. പിന്നെ ലൈറ്റ് വെച്ചു. പിന്നെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ റോസുകളാണ്. ഇവിടെ ഉണ്ടായ റോസുകളൊക്കെ പറിച്ചിട്ട് ഇപ്പം റൂം ഭയങ്കര ഫുൾ ഭയങ്കര ഡിഫറെൻ്റാണ്. പിന്നെ പിന്നെ എന്തുള്ളത് പറയാം. അപ്പോൾ ലൈക്ക് ഞാൻ കേട്ടിട്ടുണ്ട് ലൈക്ക് ഒരു ഹാബിറ്റ് നമുക്ക് എടുക്കണമെങ്കിൽ 21 days എടുക്കുന്നു, വെച്ചാൽ 1 week എടുക്കുന്നു, അല്ല 2 weeks എടുക്കുന്നു പറയുന്നു. അപ്പോൾ ഞാൻ അത് ട്രൈ ചെയ്യണം. ദ ഹാബിറ്റ് എന്ന് പറയുമ്പോൾ എന്തായാലും ഓഫ് കോഴ്സ് നിങ്ങൾക്ക് മനസ്സിലാവല്ലോ, പഠിക്കാനായിട്ടും പ്രൊട്ടക്റ്റീവ് ആവാനൊക്കെ ആയിട്ടും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഉണ്ടാക്കാൻ ശ്രമിക്കാം എനിക്ക് പറ്റാണെങ്കിൽ, ലൈക്ക് 21 days വ്ളോഗ്. അപ്പോൾ ഒരു ദിവസം പ്രൊഡക്റ്റീവ് ആവാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണമെന്നുള്ളത്
ചിലപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ, ചിലപ്പോൾ കേട്ടോ. എന്താ വെച്ചാൽ എന്നെ അറിയാലോ, ഞാൻ ഭയങ്കര ലേസി മടി പിടിച്ചിരിക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് പ്രൊഡക്റ്റീവ് ആവാൻ കുറച്ച് പാടാണ് എനിക്ക്. പിന്നെ എൻ്റെ ബാക്കിയുള്ള സബ്ജക്ട്സ് ഇംഗ്ലീഷ്, മലയാളം, ഐ ടി, സോഷ്യൽ, എക്കണോമിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ്. അപ്പോൾ ഇന്നത്തെ മാത്സിൻ്റെയും സോഷ്യലിൻ്റെയും ഇംഗ്ലീഷിൻ്റെ കാര്യം പറഞ്ഞു. മലയാളം വരുമ്പോൾ എന്ന് വെച്ചാൽ മിസ് ലൈക്ക് കഥകളൊക്കെ പറഞ്ഞാണ് പറയുന്നത്. പക്ഷേ എന്നാൽ ലൈക്ക് ഒരു കുറേശ്ശൊരു ബോറിങ് ക്ലാസ്സാണ് എനിക്ക്. ലൈക്ക് അല്ല, ആ ക്ലാസ്, മലയാളത്തിൻ്റെ ക്ലാസ് എനിക്കധികം ഇഷ്ടമില്ല. ആ എനിക്കറിഞ്ഞൂട എന്താണ്, ഒട്ടും ഈസിയസ്റ്റ് തന്നെ, പക്ഷെ എന്നാലും എനിക്ക് അധികം ഇഷ്ടമില്ല. എന്താണെന്ന് അറിയടാ. പിന്നെന്തുവാ, പിന്നെ ഏത് സബ്ജക്റ്റുള്ളത്? ഐ ടി. ഐ ടിയുടെ ടെക്സ്റ്റ് എന്നിട്ട് പറഞ്ഞു, ഞാൻ ലൈക്ക് കഴിഞ്ഞ ക്ലാസ് ടെസ്റ്റ് 2 ഉണ്ടായിരുന്നു, സെക്കൻഡ് ക്ലാസ് ടെസ്റ്റ്. അപ്പോൾ അതിന് ഞാൻ ഐ ടിയുടെ ടെക്സ്റ്റ് ഞാൻ തുറന്നു നോക്കിയതാണ്. ഞാൻ ഇങ്ങനെ ഇരുന്നിരിക്കുന്നത് ഒരു സാധനം മനസ്സിലാകുന്നില്ല. ടെക്സ്റ്റ് തുറന്നിട്ട് ലൈക്ക് ഡിഫറെൻ്റ് ഡിഫറെൻ്റ് സാധനങ്ങളും, എന്നിട്ട് പിന്നെ മിസ് തന്ന നോട്ട്സൊക്കെ ഇരുന്ന് പഠിച്ചിട്ടാണ് ഞാൻ ടെസ്റ്റ് എഴുതിയത്. ക്ലാസ് ടൈമിൽ മനസ്സിലാവുന്നുണ്ട് എന്ന് വെച്ചാൽ കാണിച്ചായിരുന്നുണ്ടല്ലോ എന്തൊക്കെ ക്ലിക്ക് ചെയ്യേണ്ടത്, എന്തൊക്കെ ചെയ്യേണ്ടത് എന്നുള്ളത്. പക്ഷെ ടെക്സ്റ്റ് തുറന്നപ്പോൾ ഒരു സാധനം മനസ്സിലാവുന്നില്ല എനിക്ക്. ലൈക്ക് ക്ലാസ് എന്ന് പറയുമ്പോൾ അപ്പോൾ എനിക്ക് എങ്ങനത്തെ ക്ലാസ് ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര ഫണ്ണായിട്ടുള്ള ക്ലാസ്. എനിക്ക് ഇപ്പോൾ ഇംഗ്ലീഷ് ക്ലാസ് ഭയങ്കര ഒരു എന്നിട്ട് പറയാം, നമ്മൾ ഈ യൂട്യൂബിലൊക്കെ ഓൺലൈൻ ക്ലാസ്സസ് കാണില്ലേ, യൂട്യൂബിലെ ക്ലാസ്സസ് കാണില്ലേ, ഭയങ്കര ഫണ്ണായിട്ട് അങ്ങനെ തന്നെ ഇംഗ്ലീഷ് ക്ലാസ് നടക്കുന്നത്. അങ്ങനത്തെ ക്ലാസ്സിലാണ് എനിക്ക് കൂടുതലും ഇഷ്ടം. ഒരു കഥ പറയണ മാതിരി പറയാം, വിത്ത് സം ഫൺ ഗെയിംസ്. ഔച്ച്, മുളക് അടിച്ച് സീനില്ല. ഫൺ ഗെയിംസൊക്കെ ആയിട്ട് ഭയങ്കര എനർജറ്റിക് ആവണം ആ ക്ലാസ്. അങ്ങനെ ഇരിക്കുമ്പോൾ മാത്രമേ എനിക്കിഷ്ടമുള്ളൂ. പിന്നെ എനിക്ക് ലൈക്ക് വെറുതെ ഇതുവരെ സംസാരിച്ച് ചെയ്യുന്ന ക്ലാസ് ഇഷ്ടമല്ല, ഒന്ന് കാണിച്ച് വേണം ക്ലാസ് എടുക്കാൻ. അതുകൊണ്ടാണ് എനിക്ക് യൂട്യൂബ് ക്ലാസ്സസ് ഭയങ്കര ഇഷ്ടം. എൻ്റെ ഫസ്റ്റ് ക്ലാസ് ടെസ്റ്റിന് ആ സമയത്തൊക്കെ ഞാൻ സയൻസൊക്കെ യൂട്യൂബിൽ നോക്കിയാണ് ഫുള്ളും പഠിച്ചത്. എനിക്ക് യൂട്യൂബ് നോക്കി പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ആ സമയത്ത് ലൈക്ക് എനിക്ക് ഇലക്ട്രോണിക്സിനോട് അഡിക്റ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് പഠിക്കുമ്പോൾ നമുക്ക് ഇലക്ട്രോണിക്സ് കൊണ്ട് പഠിക്കുമ്പോൾ ഒരു ഇത് കിട്ടും, ഒരു ഇത് കിട്ടും. അപ്പോൾ ഞാൻ അതുകൊണ്ട് അങ്ങനെ പഠിക്കുന്നത്. ആ എൻ്റെ വയറ് നിറഞ്ഞ് നാലാമത്തെ പേജേ കഴിക്കുന്നത്. അപ്പോൾ ആക്ച്വലി സത്യം പറയാല്ല, എൻ്റെ വയറ് നല്ലോണം ഫുള്ള്. ഇതിപ്പോൾ നാലാമത്തെ പിസിയാണ് കഴിക്കുന്നത്. മിസ് പിസ് കൊണ്ട് കഴിക്കാം, ബാക്കി നമുക്ക് നാളത്തേക്ക് വെക്കാം. നാളെ എന്തായാലും എടുത്ത് കഴിക്കാൻ വരുമല്ലോ എന്തെങ്കിലുമൊക്കെ വിശക്കുമ്പോൾ.
അപ്പ എൻ്റെ എനിക്ക് മുന്നേ സോ ഇത്രയുള്ള വീഡിയോ. ഇനി നമുക്ക് അല്ല പോണേക്ക് മുന്നേ ചാനലോട് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ബെൽ ഷേപ്പായി കാണും, അതുകൊണ്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. പിന്നെ എൻ്റെ ആ വീഡിയോസ് ലൈക്ക് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത വീഡിയോ അല്ലെങ്കിൽ അടുത്ത വ്ളോഗിൽ കാണാം. ബൈ.